അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു പെപ്സി ക്യാനാണ്. നമുക്ക് ഒരു 35 രൂപയ്ക്ക് ഈ ഒരു ക്യാന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്യാന് വെച്ചിട്ട് നമ്മളുടെ സാധാരണ ബൈക്കിൻ്റെ സൗണ്ട് മാറ്റാൻ പറ്റുമെന്ന് ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ അതാണ് ചെക്ക് ചെയ്ത് നോക്കാൻ പോകുന്നത്, എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഈ ഒരു ക്യാന് വെച്ചിട്ട് നമ്മുടെ സാധാരണ സ്പ്ലെൻഡർ, പാഷൻ പ്രോ പോലത്തെ വണ്ടികളുടെ സൗണ്ട് നമുക്ക് എങ്ങനെ ഡ്യൂക്കിൻ്റെ സൗണ്ട് ആക്കി എടുക്കുക എന്നുള്ളത്. ഡ്യൂക്കിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നല്ലൊരു അടിപൊളി സൗണ്ട് തന്നെയാണ്. ആ ഒരു സൗണ്ട് എങ്ങനെ നമുക്ക് ഇത് വെച്ച് ആക്കി എടുക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പിന്നെ ഈ ഒരു സാധനം വെറും എക്സ്പെരിമെൻറ്റ് പർപ്പസാണ്. ഇത് വെച്ചൊന്നും ആരും വെളിയിൽ പൊയ്ക്കളയരുത്. ഇപ്പം നമുക്ക് കൂടുതലൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഒരു പെപ്സി ക്യാനാണ് എടുത്തിരിക്കുന്നത്, ഒരു 4 ക്യാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാനിൻ്റെ ഏകദേശം ഈ ഒരു മോൾ ഭാഗത്തായിട്ട് നമ്മൾ ഇത്രയും വലിപ്പത്തിലൊരു ഓട്ടോ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻ പൊട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ കയ്യിലൊന്നും കൊള്ളാൻ പാടില്ല. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. ആ ഒരു കമ്പി ജസ്റ്റ് ഇതിലോട്ടൊന്ന് വെച്ചിട്ട് എന്തെങ്കിലും വെച്ച് ഒട്ടിക്കണം. അപ്പോൾ നമ്മളിവിടെ സെലോ ടാപ്പാണ് എളുപ്പത്തിന് വെച്ച് ഒട്ടിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. സെലോ ടാപ്പാണ്. ഓക്കെ, അതാണ് സെലോ ടാപ്പ് വെച്ചൊന്ന് ഒട്ടിക്കുക. അപ്പോൾ തീരെ അറ്റത്ത് കൊണ്ട് ഒട്ടിക്കാതെ ഏകദേശം നടുക്കായിട്ട് ഒട്ടിക്കണം. അപ്പോൾ സെലോ ടാപ്പ് നല്ല രീതിയിൽ ഞാൻ ഇപ്പോൾ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ചുറ്റിയതിന് ശേഷം എന്താ ഈ ഒരു പരുവത്തിലായിരിക്കും നമ്മുടെ ക്യാനും ആ ഒരു കമ്പിയും ഇരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ വണ്ടിയൊക്കെ സെറ്റാക്കാം. വണ്ടിയുടെ സൈലൻസറിൻ്റെ അവിടെ ആയിട്ടാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഈ ഒരു സൈലൻസറിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ ഒരു കറക്റ്റ് ആ ഒരു ക്യാൻ എവിടെ എത്തും എന്ന് നോക്കിയതിന് ശേഷം മാത്രം ആ ഒരു കമ്പി അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, കറക്റ്റ് ആ ഒരു സൈലൻസറിൻ്റെ ആ ഒരു എക്സോസ്, ആ ഒരു പുക പോകുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ ഇത് വെക്കണം, എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് എഫക്റ്റ് കിട്ടത്തുള്ളൂ, ആ ഒരു സൗണ്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പൊസിഷനിലാണ് നമ്മുടെ സാധനം ഇരിക്കുക. ഓക്കെ, ഇപ്പോൾ അതാ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ചെറിയൊരു ക്യാനിൽ ചെറിയൊരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു അതിൽ നിന്ന് കിട്ടിയത്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലിൽ നിന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കോടെ ക്ലിക്ക് ചെയ്താലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതിലും കിടിലവും അടിപൊളിയായിട്ടുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും